എരുമേലിയിൽ നിന്ന് കാണാതായ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി ജസ്ന എവിടേക്കാണ് പോയത്? എന്താണ് സംഭവിച്ചത്? 50 ദിവസം പിന്നിട്ടിട്ടും ചുരുളറിയാത്ത ദുരൂഹതയ്ക്ക് പിന്നിലെ കാരണങ്ങൾ തേടി ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. ജസ്നയെ അവസാനം കണ്ട വഴികളിലൂടെ അൻപത് ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 22 രാവിലെ 9:30 മുക്കൂട്ടുതറ ജംഗ്ഷനിൽ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയ ജസ്ന എങ്ങോട്ടാണ് പോയത്? സന്തോഷ് കവലയിലെ സ്വന്തം വീട്ടിൽ നിന്നും അവൾ രാവിലെ ഇറങ്ങിയത് സന്തോഷത്തോടെ തന്നെയായിരുന്നു. അമ്മയുടെ മരണമേൽപ്പിച്ച മുറിവ് മനസ്സിൽ നിന്ന് മായാതിരുന്നിട്ടും അവളെ കരയിപ്പിക്കാതിരുന്നത് സഹോദരങ്ങളോടും കൂട്ടുകാരോടും ബന്ധുക്കളോടും ഒക്കെയുള്ള ഇഷ്ടം തന്നെയായിരുന്നു. പുഞ്ചവയലിലെ പിതൃസഹോദരൻ്റെ വീട്ടിലേക്ക് പോകാൻ മുക്കൂട്ടുതറയിൽ നിന്ന് ബസ്സിൽ കയറുമ്പോൾ ആരും അറിഞ്ഞിരുന്നില്ല അവളെ തേടി ഈ നാട് മുഴുവൻ ഇങ്ങനെ അലയുമെന്ന്. എവിടെ പോയതാണ് ജസ്ന? കൂട്ടുകാരും വീട്ടുകാരും മുക്കൂട്ടുതറക്കാരും മാത്രമല്ല, കേരളം മുഴുവൻ ഇപ്പോൾ ചോദിക്കുകയാണ്. അവളുടെ കണ്ണടയ്ക്കുള്ളിൽ ഒളിപ്പിച്ച നിഷ്കളങ്കമായ പുഞ്ചിരിയും വേണ്ടതുമാത്രം അളന്നുതൂക്കി സംസാരിക്കുന്ന പ്രകൃതവും ഈ കാണാതാകൽ സങ്കടത്തിൻ്റെ പെരുമഴയായി പെയ്യുന്നു. ചിലർ പറയുന്നു അവളെ ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്ന്. മറ്റു ചിലർ പറയുന്നു ആരോടും പരാതി പറയാതെ അവൾ സ്വയം ഒടുങ്ങിയെന്ന്. വേറെ ചിലർ പറയുന്നു അവൾ കാമുകനൊപ്പം എവിടെയോ സുഖമായി ജീവിക്കുന്നെന്ന്. എന്നാൽ ജസ്നയെ അറിയുന്ന ആരും ഇതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം ഈ ബ്രാക്കറ്റിലൊന്നും ഉൾപ്പെടുത്താൻ കഴിയുന്ന സ്വഭാവ സവിശേഷതകളൊന്നും അവൾക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തെളിവുകൾ കണ്ടേ നിഗമനത്തിലെത്തൂ എന്ന വാശിയിലാണ് ജസ്നയുടെ കൂട്ടുകാരും നാട്ടുകാരും. ജസ്നയെ അവസാനം കണ്ട വഴികളിലൂടെ മറുനാടൻ മലയാളി ഒരു യാത്ര നടത്തി. അവളുടെ ഓർമ്മകളാണെങ്ങും ഇന്നല്ലെങ്കിൽ നാളെ തനിക്കെന്ത് സംഭവിച്ചുവെന്ന് അവൾ തുറന്നു പറയുമെന്ന് എല്ലാവരും കരുതുന്നു. കോട്ടയം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി സംഗമിക്കുന്ന ചെറുപട്ടണമായ മുക്കൂട്ടുതറയിൽ നിന്നായിരുന്നു ഞങ്ങളുടെ യാത്രയുടെ തുടക്കം. അവിടെ നിന്നായിരുന്നുവല്ലോ ജസ്ന കാണാമറയത്തേക്ക് പടി ചവിട്ടി കയറിപ്പോയത്. മുക്കൂട്ടുതറ ടൗണിൽ നിന്നും ചാത്തൻതറയ്ക്കുള്ള വഴിയെ 200 മീറ്റർ മുൻപോട്ട് പോയപ്പോൾ സന്തോഷ് കവലയ്ക്കുള്ള ചെറു റോഡ് കയറ്റം കയറി പോവുകയാണ്. സന്തോഷ് കവലയിലെ കുന്നത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ നിശബ്ദത തളം കെട്ടി നിൽക്കുന്നു. ജസ്നയുടെ അസാന്നിധ്യം ആ വീടിന് സമ്മാനിച്ചത് വിഷാദം മാത്രമാണ്. മകളുടെ തിരോധാനത്തെക്കുറിച്ച് പറയുമ്പോൾ പിതാവ് ജെയിംസ് ജോസഫ് വിതുമ്പുന്നുണ്ടായിരുന്നു. എവിടെയോ അവൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന വിശ്വാസം ശരിയായിരിക്കണേ എന്ന് മാത്രമാണ് ജെയിംസിന്റെ പ്രാർത്ഥന. ഇത് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ആൻറ്റിയെ വിളിച്ച് ചോദിച്ച പ്രകാരം ഇന്ന് പുന്തൂരോട്ടെന്ന് പറഞ്ഞ് നമ്മുടെ വീടിനടുത്ത് ഒരു ഓട്ടോ വരുന്ന ഗേറ്റ് ചെയ്ത് നിന്ന് അവിടെ പഠിക്കുന്ന സിറ്റൗട്ടിൽ നിന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഓട്ടോ വന്ന് അങ്ങോട്ട് കൈ കാണിച്ച് കയറി പോകുന്നു. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി പിള്ളേർ നമ്മളെപ്പോഴും നിരീക്ഷിക്കുന്ന, നമ്മൾ മമ്മി മരിച്ചതുകൊണ്ട് കൊച്ചു തന്നെ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അവരോട് പറഞ്ഞു ആൻറ്റിയുടെ വീട്ടിൽ ഞാൻ പോകും അങ്ങോട്ട് ചേച്ചി എന്ന് പറഞ്ഞു. ഓട്ടോക്കാരൻ ഞങ്ങൾക്ക് അറിയാവുന്ന വീടിൻ്റെ അടുത്തുള്ള ഒരു പയ്യനാണ്. അപ്പോൾ അവൻ വണ്ടിയിൽ നിന്നപ്പം അവനോട് വളരെ അസ്വാഭാവികമായിട്ടൊന്നും തോന്നിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എവിടെ പോകാൻ ചോദിച്ചു പറഞ്ഞു ആൻറ്റിയുടെ വീട്ടിൽ പിന്നെയല്ല ആൻറ്റിയുടെ വീട്ടിൽ പോകുന്നതാണ്. കൂടപ്പിറപ്പിനെ കാണാത്ത വേദനയിൽ സഹോദരി ജെസ്സിയുടെ ഹൃദയവും വിങ്ങുകയാണ്. അവളൊരു ഷോള് പൊതച്ചാണ് എന്താന്ന് പറഞ്ഞു. സാധനം ഇപ്പൊ എന്റെ കയ്യിലുണ്ട്, സാധനം പോയിട്ടില്ല, ഞാനത് യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ. അതെന്താ? ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചിരിക്കും എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെയും ചിന്ത. അയൽക്കാരോടും നാട്ടുകാരോടും അന്വേഷിച്ചു. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ ഒന്നും പറയാൻ അവരാരും തയ്യാറായിരുന്നില്ല. പോലീസ് കേസ് ഭയക്കുന്നവർ മുതൽ ജസ്നയെക്കുറിച്ച് പറയുമ്പോൾ വിതുമ്പിക്കരയുന്നവർ വരെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ നടന്നു. മുണ്ടക്കയത്തുള്ള അമ്മായിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ജസ്ന ഇറങ്ങി നടന്ന അതേ വഴിയിലൂടെ ജംഗ്ഷനിലെത്തി ഓട്ടോയിൽ കയറി ജസ്ന എത്തിയത് മുക്കൂട്ടുതറ എന്ന ഈ ചെറുപട്ടണത്തിലാണ്. ഇവിടെ നിന്ന് തോംസൺ ബസ്സിൽ കയറി അവൾ എരുമേലിയിലെത്തി. ബസ് സ്റ്റാൻഡിൽ അല്പനേരം നിന്ന ശേഷം ശിവഗംഗയെന്ന ഈ ബസ്സിലാണ് ജസ്ന കയറിയത്. അതിനപ്പുറം ആർക്കും ഒന്നും അറിയില്ല. ജസ്ന ബന്ധുവീട്ടിലെത്തിയില്ലെന്ന് വീട്ടുകാരറിയുന്നത് വൈകിട്ടാണ്. പിന്നെ അന്വേഷണങ്ങളായിരുന്നു. ഫോണിലും നേരിട്ടും പറ്റാവുന്നിടത്തെല്ലാം അന്വേഷിച്ചു. ജസ്ന പോകാൻ സാധ്യതയുള്ളിടങ്ങളിലെല്ലാം വീട്ടുകാരെത്തി. രാത്രി 10 മണിയോടെ എരുമേലി പോലീസിനെയും രാവിലെ വെച്ചൂച്ചിറ പോലീസിനെയും അറിയിച്ചു, പരാതി നൽകി. അന്വേഷണത്തിന് പ്രധാന തടസ്സം ആധുനിക ഇലക്ട്രോണിക് മാധ്യമങ്ങളുമായി ബന്ധമില്ലാത്ത ഒരാളുടെ തിരോധാനം എന്നതായിരുന്നു. പഴയ നോക്കിയ 1100 മോഡൽ മൊബൈൽ ഫോണായിരുന്നു ജസ്നയുടേത്. അമ്മയുടെ മരണത്തിലൂടെ ഏകാന്തതയും അതിലൂടെ പകർന്ന വിഷാദ ചിന്തയും ഒഴിച്ചാൽ ജസ്നയെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ അലട്ടിയിരുന്നില്ലെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. ഇതിനിടെ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പീരുമേട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലെ കൊക്കയിലും പരിസരത്തും
30 പോലീസുകാർ വനം വകുപ്പിൻ്റെ സഹായത്തോടെ തെരച്ചിൽ നടത്തി. എ ഡി ജി പി സന്ധ്യ നേരിട്ട് അന്വേഷിച്ചിട്ടും പക്ഷേ തുമ്പുകളൊന്നും കിട്ടിയിരുന്നില്ല. വീട്ടുകാരും നാട്ടുകാരും തങ്ങളാലാവും വിധം കഴിയുന്നിടത്തെല്ലാം അന്വേഷിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഒരു മാസം പിന്നിട്ടതോടെ നാടും നാട്ടുകാരും സഹപാഠികളും പ്രക്ഷോഭത്തിൻ്റെ പാതയിലിറങ്ങി. കേരള ജനപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് നാട്ടുകാർ തെരുവിലിറങ്ങി. മുണ്ടക്കയം ഭരണിക്കാവ് ദേശീയപാത ഉപരോധിച്ചു. അന്വേഷണം ഉടൻ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന ആവശ്യം എങ്ങും മുഴങ്ങി. എസ് ഡി കോളേജിലെ സഹപാഠികളും വെറുതെ ഇരുന്നില്ല. അവരും പ്രതിഷേധിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങലയും ഒപ്പുശേഖരണവും നടത്തി. മുഖ്യമന്ത്രിക്ക് നിവേദനവും നൽകി. പക്ഷേ ഇതുകൊണ്ടും കാര്യമായ ഫലങ്ങളൊന്നും ഉണ്ടായില്ല. അന്വേഷണം പിന്നെയും നീണ്ടു. കുടുംബാംഗങ്ങൾ പോലീസിന് നൽകിയ നിർണായക വിവരങ്ങൾ അവഗണിച്ചുവെന്നും ജസ്നയുടെ സഹോദരിക്ക് ലഭിച്ച 2 അജ്ഞാത ഫോൺ വിളികളെക്കുറിച്ച് അന്വേഷണമുണ്ടായില്ലെന്നും ഇതിനിടെ പരാതിയും ഉയർന്നു. അങ്ങനെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു തുടങ്ങിയ കുടുംബം ഫേസ്ബുക്ക് ലൈവിലൂടെ അഭ്യർത്ഥനയുമായി 44-ാം ദിവസം രംഗത്തെത്തി. സഹോദരൻ ജെയ്സ് ജോണും സഹോദരിയുമാണ് ജസ്നയെ കാണാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഫേസ്ബുക്ക് ലൈവിലെത്തിയത്. ജസ്നയെയും കുടുംബത്തെയും കുറിച്ച് മോശമായി പറയുന്നവർ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്ന അപേക്ഷയും അവർക്കുണ്ടായിരുന്നു. തൊട്ടുപിന്നാലെ കേസന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി മുഖ്യമന്ത്രി ഉത്തരവിട്ടു. കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനമാണ് തീരുമാനത്തിന് കാരണമായ ഘടകങ്ങളിലൊന്ന്. ഇതിനിടെ ജസ്നയെ ബംഗളൂരുവിൽ കണ്ടെത്തിയെന്ന വിവരമെത്തി. വാഹനാപകടത്തിൽ പരിക്കേറ്റ് നിംഹാൻസ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു എന്നായിരുന്നു വിവരം. തൃശൂർ സ്വദേശിയായ സമ്പന്ന യുവാവിനൊപ്പം ജസ്ന ബംഗളൂരുവിലേക്ക് പോയെന്നും അവിടെ വെച്ച് ഇവർ സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടെന്നും അഭ്യൂഹങ്ങളുണ്ടായി. പോലീസ് സംഘം ഉടൻ തന്നെ മടിവാളയിലെ ആശ്വാസ ഭവനിലും നിംഹാൻസിലും എത്തിയെങ്കിലും അവിടങ്ങളിലൊന്നും ജസ്ന എത്തിയതിന് തെളിവുകൾ ലഭ്യമായില്ല. ആൻഡോ ആന്റണി എം പിയും വിഷയത്തിൽ സജീവമായി ഇടപെട്ടു. ഇതോടൊപ്പം തിരുവല്ലയിലെ കല്യാണ പാർട്ടിയിൽ ജസ്നയെയും യുവാവിനെയും കണ്ടുവെന്ന തരത്തിലുള്ള ചിത്രങ്ങളും കഥകളും പ്രചരിച്ചെങ്കിലും അതും വ്യാജമായിരുന്നുവെന്ന് തെളിഞ്ഞു. കേരള പോലീസ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല കുറ്റാന്വേഷണം നടത്തുന്ന ഒരു പോലീസ് സംവിധാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു ട്രാക്ക് റെക്കോർഡൊക്കെ ഉണ്ട് കേരള പോലീസിന്, ഈ കാലത്ത് ഒരാൾ അപ്രത്യക്ഷമായിട്ട് അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി എവിടെയാണെന്നോ യാതൊരു തുമ്പും ഇല്ലാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത് കേരള പോലീസിൻ്റെ നാണക്കേടുണ്ടായ സംഭവം. സൈബർ സെല്ലിൻ്റെ അന്വേഷണത്തിലും ജസ്നയെക്കുറിച്ച് ഇതിനപ്പുറം ഒന്നും കണ്ടെത്താനായിരുന്നില്ല. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് അവൾ എവിടേക്കായിരിക്കും പോയത്? സ്നേഹത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും മാത്രമാണ് ജസ്ന നീ പോയ വഴികളിലെല്ലാം ഞങ്ങൾക്ക് കാണാനായത്. നിന്നെക്കുറിച്ച് മാത്രമാണ് അവരെല്ലാവരും സ്നേഹത്തോടെ സംസാരിക്കുന്നത്. ഒരു നാട് മുഴുവൻ നിന്നെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്നു, വേദനിക്കുന്നു. ഏവർക്കും ഇത്രയും പ്രിയങ്കരിയായിരുന്നിട്ടും നീ എന്തിനാണ് ആരോടും പറയാതെ എവിടേക്കോ പോയത്?